ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന കൽപ്പറ്റ മണ്ഡലത്തിലെ വിദ്യാർത്ഥികളോട് നേരിട്ട് സംവദിച്ച മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികളും യുവവോട്ടുകൾ നിർണായകമാകുന്ന തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ അടുത്തുകിട്ടിയതോടെ തങ്ങളുടെ ആവശ്യങ്ങളും മണ്ഡലത്തിൽ രൂപപ്പെടേണ്ട മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ വിദ്യാർത്ഥികൾ സ്ഥാനാർത്ഥികളോട് സംവദിച്ചു. മുട്ടിൽ WMO കോളേജാണ് സംവാദവേദി. മൂന്ന് സ്ഥാനാർത്ഥികളും തയ്യാർ. പിന്നെ ചോദ്യങ്ങളായി. കായികം, പരീക്ഷാ സെന്റർ, പൊതുവികസനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിമിതി, മെഡിക്കൽ കോളേജ്, അങ്ങനെ എല്ലാം ചോദ്യങ്ങളായി. യുവ വോട്ടർമാരുടെ ചോദ്യത്തിന് സ്ഥാനാർത്ഥികളുടെ കൃത്യമായ കാഴ്ചപ്പാടോടെയുള്ള മറുപടി. എന്റെ ചോദ്യം അഡ്വക്കേറ്റ് സിദ്ദീഖിനോടാണ്. താങ്കൾ ഇവിടെ എമർജിംഗ് കൽപ്പറ്റ എന്നൊരു പദ്ധതിയെ പറ്റി പറഞ്ഞു. എന്താണ് ഈ എമർജിംഗ് കൽപ്പറ്റ എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിൽ കൽപ്പറ്റയുമായി ബന്ധപ്പെട്ടതും വയനാടുമായി പൊതുവിലുള്ളതുമായിട്ടുള്ള വിഷയങ്ങൾ അതിൽ വരും. പ്രാദേശികമായിട്ടുള്ള ചില കാര്യങ്ങൾ, അവിടെയുള്ള റോഡുകൾ, അവിടെയുള്ള PSC എക്സ്റ്റൻഷൻ, അവിടെയുള്ള വായനശാലകൾ, അവിടെയുള്ള ഗ്രാമീണമായിട്ടുള്ള പദ്ധതികൾ, അതൊരു ഭാഗത്ത് സെൽഫ് ഫിനാൻസിംഗ് പഠിക്കുന്ന കുട്ടികളെ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അപ്പോ ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വയനാട്ടിലെ എന്തൊക്കെ സെൽഫ് ഫിനാൻസിംഗ് അല്ലാത്ത കോഴ്സുകൾ കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് എനിക്ക് അറിയേണ്ടത്. നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് നീലിക്കണ്ടി കുഞ്ഞമ്മദാജി സ്ഥലം നൽകി. അന്ന് അന്നൊന്നും കോളേജ് കെട്ടാനുള്ള പൈസ ഒന്നും സർക്കാരിനില്ല. അങ്ങനെ ഒരു അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഉണ്ടാക്കി ആ കോളേജ് വന്നത്. അവിടെ ഇപ്പോൾ നാല് കോഴ്സുകൾ അനുവദിച്ചിട്ടുണ്ട്. ആ നാല് കോഴ്സുകൾ പോരാ, കൂടുതൽ കോളേജുകൾ നമുക്ക് ഈ പ്രദേശത്ത് വേണം. ഈ ജില്ല ഒരു കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖലയിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമുക്കറിയാം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, വിലയിടിവ് വരുന്നു. എന്തായാലും കോളേജ് വരെ വന്നതല്ലേ എന്ന് കരുതി യുവതയുടെ മനസ്സുറപ്പിക്കാൻ സ്ഥാനാർത്ഥികളുടെ വോട്ടഭ്യർത്ഥനയും. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് മാതൃകയിലൊക്കെയാണെങ്കിലും സംവാദത്തിൽ ആര് വിജയിച്ചെന്ന് മാത്രം പ്രഖ്യാപിച്ചിട്ടില്ല. ഹിത പരിശോധന കഴിഞ്ഞ് May 2 കൽപ്പറ്റ അംഗത്തിൽ ആര് വിജയിച്ചെന്ന്. നിഖിൽ പ്രമേഷ്, 24, വയനാട്. Number 1 Election Channel 24.